ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോസൈക്കിളോപീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു RX135 RX കിങ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊരു വീഡിയോയാണ്. ഈ വീഡിയോ ഒരു 4 പാർട്ടായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വീഡിയോ ഈ വാഹനം ഇതിൻ്റെ എൻജിൻ ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്യുന്നതും അതിനുശേഷം ഇത് ക്ലീനിങ്ങും പിന്നെ അത് റീസെറ്റിംഗ് ചെയ്യുന്നതുമായിട്ടുള്ള 2 പാർട്ടുകളായിട്ട് ടോട്ടൽ 4 പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും നൽകിയ എല്ലാവിധ സപ്പോർട്ടുകൾക്കും നന്ദി പറയുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
you.